ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപതി. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ബാലീവധം. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായിക്കൊണ്ടു മിത്രാത്മജൻ വിളിച്ചീടിനാൻ പിന്നെയും. ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്വാ മഹാസിംഹനാദം രവിസുധൻ. ബദ്ധരോക്ഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്യാതിവിസ്മിതനായോരു ബാലിയും. ബദ്ധപരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടോരു നേരത്ത്. ഭർത്തൃഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിയിടിനാൾ താരയും. ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുള്ളുണ്ടിനെനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായിപ്പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം. എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രവനുണ്ടു പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിയിടിനാൻ. ബാലേ, ബലാബലു ശങ്കയുണ്ടാകൊല കയ്യയച്ചിടു നീ വൈകരുതേതുമേ. നീയൊരു കാര്യം ധരിക്കേണമോമലേ. ബന്ധുവായുള്ളതോർക്ക സുഗ്രീവനും ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ. ബന്ധുയാവുണ്ടവനെന്നാകിലോ ഹന്തവ്യനെന്നാകലോ മറിക നീ. ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തികേ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ. ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളിലടച്ചതു ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ. താരയും ചൊന്നാളതു കേട്ടവനോടു വീരശിഖാമണേ, കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിന് പോയിതു താനേ മമ സൂതനങ്കനതനേരം. കേട്ടോരു ദന്തമെന്നോടു ചൊന്നാനതു കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീമാൻ ദശരഥനാമയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നുടെ നന്ദനൻ. ലക്ഷ്മണനാകും അനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടും അവൻ. വന്നിരുന്നീടിനാൻ ദണ്ഡക കാനനെ വന്യാശന നായ്പസത്തപസ്സു ചെയ്തിടുവാൻ. ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നുടെ പത്നിയെ. ലക്ഷ്മണനോടു അവളെ അന്വേഷിച്ചു തൽക്ഷണമൃഷ്യമൂകാചലെ വന്നിതു. മിത്രാജനെയും തത്ര കണ്ടിടിനാൻ. മിത്രമായി വാഴ്കയെന്നന്യോന്യമൊന്നിച്ച് സഖ്യവും ചെയ്തു കൊണ്ടൊരഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിവരുമായുടൻ. വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തിതു രാഘവൻ. സത്വരമാർക്കത നനയനുമന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി. തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തു വന്നതിപ്പോൾ അത് കൊണ്ടു തന്നെ അവൻ. വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനേ
സ്വൈരമായി വാഴിച്ചു കൊൾകയിളമയായി യാഹി രാമം നീ ശരണമായി വേഗേന പാഹി മാമങ്കതം രാജ്യം കലഞ്ചതേ. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു കാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധൗ വ്യാകലഹീനം പുണർന്നനു രാഘവശേന പറഞ്ഞിതു ബാലിയും. സ്ത്രീ സ്വഭാവം കൊണ്ട് പൊടിയായിക്കേതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്ക നീ. ശ്രീരാമ ലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടും അവരെന്നു നിർണയം. രാമന് സ്നേഹമെന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു. നാരായണൻ താനവതരിച്ചു ഭൂമിയിൽ ഭാരഹരണാർത്ഥമെന്നു കേൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണനേകനാത്മരാമനീശ്വരൻ. തച്ചരാംബുജേ വീണു നമസ്കരേച്ച് ഇച്ഛയായി ഞാൻ കൂട്ടിക്കൊണ്ടു പോരുമവൻ. വൽഗൃഹത്തിങ്കൽ ഉപകാരമേറവും സുഗ്രീവനേക്കാളുമെന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭുജിക്കുന്നവനെ ഭുജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിലെന്നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മനീ പുഷ്കരലോചനെ പൂർണ്ണഗുണാംബുദേ. യുദ്ധമാശ്വാസ്യ വൃത്രാരാത്രിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധപരീകരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം. നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ ക്രൂധ താരയും അശ്രുകണങ്ങളും വാർത്തു വാർത്ത ആരൂഢ താപമകത്തു പൊക്കിടിനാ. പല്ലും കടിച്ചലറിക്കൊണ്ടു ബാലിയും നില്ലെന്നണഞ്ഞോരു നേരം തഥാ. മുഷ്ടികൾ കൊണ്ടു താടിച്ചിതു ബാലിയെ ദുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ. മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കിട്ടിയും കാൽകൈ പരസ്പരം താടനം. തട്ടിയും മുട്ടുകൊണ്ടും തലങ്ങളിൽ കൊട്ടയുമേറ്റം പിടിച്ചും കടിച്ചുമങ്ങ് ഊറ്റത്തിൽ വീണും പിരണ്ടുമുരുണ്ടുമുൾ ചീറ്റം കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും മാടി വിളിക്കയും കോപിച്ചടുക്കയും. മുഷ്ടിയുദ്ധപ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കളുർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലൻ താനുമുള്ള പോർ. ബാലി സുഗ്രീവ യുദ്ധത്തിനൊവ്വാ ദൃഢം രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരും പോലെയും കണ്ടവരാർത്തു കൊണ്ടാടിപ്പുകഴ്ത്തിയും കണ്ടീല വാട്ടമൊരുത്തനുമേതുമേ. അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കുമുണ്ട് അച്യുതൻ നൽകിയ മാല സുഗ്രീവനും. ഭേദമില്ലൊന്നു കണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്കതനയനു വിഗ്രഹം. സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജമുഷ്ടി പ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നതും കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈഖണ്ഡൻ ദശരഥനന്ദനൻ ബാലിതൻ. വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വൃക്ഷഛണ്ഡം മറഞ്ഞാശു മഹേന്ദ്രമാ ഹസ്തം തൊടിച്ചു വലിച്ചു നിറച്ചുടൻ വിദ്രുതമമ്മാറയച്ചരള അവളിയിടിനാൻ. ചെന്നതു ബാലിതന്മാരിൽ തറച്ചളവന്നങ്ങലറി വീണിടിനാൻ ബാലിയും. ഭൂമിയൊന്നു വിറച്ചിതന്നേരത്തു രാമനെ കോപ്പി സ്തുതിച്ചു മരുൾസൂതൻ. മോഹം കലർന്നു മുഹൂർത്ത മാത്രം പിന്നെ
മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും. കാണായിതഗ്രേ രഘുത്തമനേദ്ദാ ബാണവും ദക്ഷിണഹസ്തേ ധരിച്ചന്യ പാണിയിൽ ചാപവും ചീരവസനവും തുണീരവും മൃദുസ്മേരവദനവും ചാരുജടാ മകുടം പൂണ്ടിടം പെട്ട മാറത്തിങ്കൽ വനമാലയും പൂണ്ടു ചാർവായതങ്ങളായുള്ള ഭുജങ്ങളും ദുർവാതളച്ചവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസാ കണ്ടു ഗർഹിച്ചു പറഞ്ഞിതു ബാലിയും ഉണ്ടായ കോപഖേദാകുലചേതസാ. എന്തു ഞാനൊന്നു നിന്നോടു പിഴച്ചതു, എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ? വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ? എന്തൊരു കീർത്തി ലഭിച്ചതിതുകൊണ്ടു ചിന്തിക്ക രാജകുലോദ്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ച് കീർത്തിക്കണമെങ്കിൽ നേരെ പൊരുതു ജയിക്കേണമേവനും. എന്തൊന്നു സുഗ്രീവനാൽ കൃതമായതും എന്തുമേറ്റ് നാൽ കൃതമല്ലായഞ്ഞതും. രക്ഷോവരൻ തവ പത്നിയെ കട്ടതി നർക്കാത്മജ ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാൻ എന്നയാകിലോ വിക്രമം മാമകം കേട്ടറിയുന്നീലേ. ആരറിയാത്തതു മൂന്നു ലോകങ്ങളും വീരനാമെന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികൂടമൂലത്തോടും ശങ്കാവിഹീനം ദശാസ്യസനം കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ടു നിന്നന്തികെ വെച്ചു തൊഴുതേനു മാതരായി. ധർമ്മിഷ്ഠനെന്നു ഭവാനെ ലോകത്തിങ്കൽ നിർമ്മലന്മാര് പറയുന്നു രഘുപതേ. ധർമ്മമെന്തോന്നു ലഭിച്ചതിതുകൊണ്ടു നിർമൂലമെങ്ങിനെ കാട്ടാളനെ പോലെ. വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തെന്നു പറക നീ. വാനര മാംസം ഭക്ഷ്യമത്രേ ഭത മാനസേ തോന്നിയതെന്തിതു ഭൂപതേ. യുദ്ധം ബഹുഭാഷണം ചെയ്ത ബാലിയോടുത്തരമായരുൾ ചെയ്തു രഘുത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമത്സരം നടക്കിന്നിതു നീളെ ഞാൻ. പാപിയോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ. നിന്നെ വധിച്ചിതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതുമറിയാഞ്ഞതുകടോ. പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രികളത്രവും മാതാവുമേതുമേ ഭേദമെന്നല്ലോ വേദവാക്യം അതു ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ. പാപികളിൽ വച്ചുമേറ്റം മഹാപാപി താപമവതർക്കതിനാലേ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചതാം. ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നിരൂപിക്ക മാനസേ. ലോകവിശുദ്ധി വരുത്തുവനായിക്കൊണ്ടു ലോകപാലകന്മാർ നടക്കുമെല്ലാടവും. ഏറെ പറഞ്ഞു പോയ്ക്കായവരോടതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും. യുദ്ധമരുൾ ചെയ്തവതൊക്കവേ കേട്ടാശു ചിത്തവിശുദ്ധി ഭവിച്ചു കപീന്ദ്രനും. രാമനെ നാരായണേയനെന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സംസംഭ്രമം. ഭക്ത്യാ നമസ്ത്യ വന്ദിച്ചു ചൊല്ലിനാൻ യുദ്ധം മമാപരാധം ക്ഷമിക്കണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ നിന്തിരുവടി നിർണയം. ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം. നിന്തിരുമേനിയും കണ്ടു കണ്ടാശു നിന്നന്തികെ താവകമായ ശരമേറ്റു ദേഹമുപേക്ഷിപ്പതിന്നു യോഗം വന്നതാഹന്ത ഭാഗ്യമെന്തോന്നു ചൊല്ലാവതും. സാക്ഷാൽ മഹായോഗി നാമഭിദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിൻ തിരുമാനം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനു മോക്ഷം ലഭിക്കുന്നിതായലാകുന്നുമേ. സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടമ്പോടു നിന്നുടെ സായം കൊണ്ടു
മരിപ്പാനവകാശമിക്കാലം ഉണ്ടായതെന്നുടെ ഭാഗ്യാതിരേകമിത് ഉണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ. നാരായണൻ നിൻ തിരുവടി ജാനകി താരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പങ്ക്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനാശു പങ്ക്തിരതാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കയാലെന്നും പത്മവിലോചന ഞാനറിഞ്ഞിരുന്നേൻ. നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിടും എന്നെ അനുഗ്രഹിക്കേണം ഭഗവാനേ. എന്നോടു തുല്യബലനാകുമംഗദൻ തന്നിൽ തിരുവുള്ളവുമുണ്ടായിരിക്കണം. അർക്കതനയനു മംഗലബാധനു മെനിക്കുമെനിന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപൊടുമെല്ലെ തലോടുകയും വേണം എന്നത് കേട്ടു രഘുത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻ മെല്ലവേ. മാനവവീരൻ മുഖാംബുജവും പാർത്ത് വാനരദേഹവും ഉപേക്ഷിച്ചു ബാലിയും യോഗീന്ദ്രവൃന്ദുപായുമായുള്ളൊരു ലോകം ഭഗവത്പദം ഗമിച്ചിടിനാൻ. രാമനായൊരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചൊരനന്തരം മർക്കടൗഖം ഭയത്തോടോടി വേഗേന പൊക്കിതു കിഷ്കിന്ധയായ പുരാചിരേ. ചൊല്ലിനാർ താരയോടാശു കവികളും സ്വർഗലോകവാസിയായി വന്നു കപീശ്വരൻ ശ്രീരാമ സഹായകമേറ്റു രണാചിരേ. താരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു കോപിച്ചു കൊള്ളുക കിഷ്കിന്ധ മഹാപുരം. മന്ത്രികളോട് നിയോഗിക്ക നീ പന്തികളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചത് കേട്ടോരു താരയും ഓലോല വീഴുന്ന കണ്ണുനീരും വാർത്തു. ദുഃഖേന വക്ഷസി താടിച്ചു ഗദ്ഗദവാച പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേമൃതാ. ഭർത്താവു തന്നോടു കൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. യുദ്ധം കരഞ്ഞവൾ ചെന്നുതൻ രക്തപാംസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർത്തൃക്കളേപരം കണ്ട് മോഹം പൂണ്ടു. പുത്രനോടും കൂടെയേറ്റം വിവശയായി വീണുത് ചെന്ന് പാതാന്തികെ താരയും കേണു തുടങ്ങിനാൾ പിന്നെ പലതരം. ബാണമെയ്തെന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥന് പൊറാ പിരിഞ്ഞാലെടോ എന്നെ പതിയോടു കൂടെയയക്കിലോ.
കന്യകാദാനഫലം നിനക്കും വരും. ആരനയനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തു രുമയുമായി വാഴ്ക നീ സുഗ്രീവരാജ്യഭോഗങ്ങളോഷും ചിരം. യുദ്ധം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ തത്വജ്ഞ ജ്ഞാനോപദേശ കാരുണ്യേന ഭർതൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. താരോപദേശം. എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവോ ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വക്മാംസരക്ത അസ്ഥി കൊണ്ടെടോ. നിശ്ചേഷ്ട കാഷ്ഠതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവു ജീവൻ നിറാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേള് അല്ലലുമുണ്ടായിക്കതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖവിഷയുമല്ലതു കേവലം. സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ. സർവകജൻ ജീവനേകൻ പരനദ്വയൻ നവ്യയകനാകാശതുല്യൻ അലേപകൻ. ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമൂർത്തെന്തു ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. നിശ്ചേഷ്ട കാഷ്ഠതുല്യം ദേഹമായതും സച്ചിദാനന്ദാത്മാ നിത്യനായതു ജീവനും. ദുഃഖസുഖാദി സമ്പന്നന്മാർക്കെന്നുള്ള തൊക്കെ അരുൾ ചെയ്തു വേണം ദയാനിധേ എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക നീ. ആതൊരളവും ദേഹേന്ദ്രിയഹങ്കാരവും ബാധഭാവേന സംബന്ധമുണ്ടായി വരും. അത്രനാളേക്കും ആത്മാവിനു സംസാര എത്തുമ വിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനെ വെന്നിവർത്തിക്കയല്ലെടോ. നാനാവിഷയങ്ങളെ ദ്വായമാനനാം മാനവനെങ്ങനെയൊന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ തഥാ യഥാ സത്യമായുള്ളൊരു കേട്ടാലുമെങ്കിലോ നൂനമനാദ്യ വിദ്യബന്ധഹേതുനാ. താനാമഹംകൃതിക്കാശു തൽക്കാര്യമായി സംസാരമുണ്ടാവർത്തകമായതും. മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മമനസ്സമാനത്വം ഭവിക്കയാൽ ആത്മനസൽകൃതബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണ്ണമായി വരും. വസ്തുതയാ പാർക്കലില്ല തത്രജ്ഞനാ. ചിത്തെ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തുമാത്മാവനു സംസാരവും ഫലം. ആത്മസ്വലിംഗമായോരു മനസ്സിനെ താൽപര്യമോട് പരിഗ്രഹിച്ചിടോ. സ്വത്താവികളെല്ലാം ഗുണങ്ങളാൽ കാമബദ്ധനായി സേവിക്കയാലാവശ്യത്വം കളർന്നിതു. ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു ആദൗ മനോഗുണാൻ സൃഷ്ട്യാ തതസ്തഥാ. ഭേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത ഭക്തികളായിക്കതും തത്സമാനപ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാൽ ഇങ്ങുമാം അത്ഭുത വിപ്ലവം ഭ്രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നുമനാദ്യ വിദ്യാവശം പ്രാപിച്ചു. തിഷ്ഠന്യപി നിവേശത്താൽ പുനരധം സൃഷ്ടികാലേ പുനർവാസയാ സമരം. ജായതേ ഭൂയോ കടിയന്ത്രവത്സദാ മായാബലത്താലതാർക്കൊഴിയുമെടോ. യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ ചേതസി സംസൽഗതി ലഭിച്ചിടുന്നു. മൽഭക്തനായ ശാന്താത്മാവിനു പുനർ അപ്പോൾ അവൻ മതി മദ്വിഷയാം ദൃഢം. ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ. സൽഗുരുനാഥ പ്രസാദേന മാനസേ
മുഖ്യവാർത്താത്ത വിജ്ഞാനമുണ്ടായി വരും. ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്നു നൂനമാത്മാവിനു. സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളങ്കം നിർഗുണം. ഇത്തമറിയുമ്പോൾ മുക്തനാം എപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖം അവനില്ല. നീയും മയാ പ്രോക്തന്മാർത്തു വിശുദ്ധയാ മായാവിമോഹം കളകമനോഹരേ. കർമ്മബന്ധങ്കത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കൽ അത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ടു രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപമിനിക്കളഞ്ഞാലും അശേഷം നീ. മതൃമതി ദൃശ്യം ദാനിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്കു മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞതു കേവലം ശ്രീരാമവാക്യമാനന്ദേ കേട്ടൊരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. മോഹമകന്നു തെളിഞ്ഞിതു ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയായി ആത്മബോധേന ജീവമുക്തയായി നിന്നയാൾ. മോക്ഷപ്രദനായ രാഘവൻ തന്നോടു കാൽക്ഷണം സംഗമമാത്രേണ താരയും ഭക്തി മുഴുത്തിട്ടാനാദിഭാന്തം തീർന്നു മുക്തയായളൊരു ദാരിയെന്നാകിലും. വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞിതു സുഗ്രീവനും ഇവ കേട്ടോരനന്തരം. അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ടു വിജ്ഞാതമോടതി സ്വസ്ഥനായാൻ തുലോ. സുഗ്രീവ രാജ്യാഭിഷേകം. സുഗ്രീവനോടരുൾ ചെയ്താനന്തരം അഗ്രജപുത്രനാം അംഗദൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യഃ പര്യന്തമാഹന്ത ചെയ്ക നീ. രാമാജ്ഞയ തെളിഞ്ഞാൽ സുഗ്രീവനും ആമോദപൂർവം മെരുക്കി തുടങ്ങിനാൻ. സൗമ്യയായുള്ളൊരു താരയും പുത്രനും ബ്രാഹ്മണന്മാരും അത്യപ്രധാനന്മാരും പൗരജനങ്ങളായി നൃപേന്ദ്രോചിതം ഭേരീമൃഗാദി വാദ്യഘോഷത്തോടും ശാസ്ത്രോക്ത മാർഗേണ കർമ്മം കഴിച്ചത സ്നാത്യാജകാമരകൂത്തമ സന്നിധൗ. മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം അന്തർമുദാ പറഞ്ഞാൻ കവിപുങ്കവൻ. രാജ്യത്തെ രക്ഷിച്ചു കൊള്ളുക വേണമിനി പൂജ്യനാകും നിന്തിരുവടി സാദരം. ദാസനായുള്ളൊരടിയവനിത്തിതാ ശാസനയും പരിപാലിച്ചു സന്തതം. ദേവദേവേശത്തെ പാദപദ്മദ്വയം സേവിച്ചു കൊള്ളുവാൻ ലക്ഷ്മണനെപ്പോലെ. സുഗ്രീവ വാക്കുകൾ ഇത്തരം കേട്ടാടൻ അഗ്രേ ചിരിച്ചരുൾ ചെയ്തു രഘൂത്തമൻ. നീ തന്നെ ഞാൻ അതിനില്ലൊരു സംശയം. പ്രീതനായി പോയാലും ആശു മമാജ്ഞയ രാജ്യാധിപത്യം നിനക്കു തന്നേനിനി. പൂജ്യനായി ചെന്ന് അഭിഷേകം കഴിക്ക നീ. നൂനമൊരു നഗരം പുകയുമില്ല ഞാനോ 14 സംവത്സരത്തോളം. സൗമിത്രി ചെയ്യും അഭിഷേകമാതരാൽ സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജാത അഭിഷേചയ പ്രഭോ. സർവമധീനം നിനക്കു രാജ്യം സഖേ. ബാലിയെപ്പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. അത്രിശിഖരെ വസിക്കുന്നതുണ്ടു ഞാൻ അദ്യപ്രവൃത്തി ചാതുർമ്യ സമാകുലാൽ. പിന്നെ വർഷം കഴിഞ്ഞാലനന്തരം അന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്ക നീ. ത്വന്നങ്കിതരാനിരിപ്പേടമറിഞ്ഞുവെന്ന് എന്നോടു ചൊൽകയും വേണം മമ സഖേ. അത്ര നാളും പുരത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തോടും താരാത്മജൈസമം. രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോടു സുഗ്രീവനും ചെന്നു പുരിപുക്കഭിഷേകവും ചെയ്തു വന്നിതു രാമാന്തികേ സുമാത്രജൻ. സോദരനോടും പ്രവർഷാണ്യകേകിരൗ സാദരം ചെന്നു കരേറി രഘൂത്തമൻ.
ഉന്നതമൂർത്തശിഖരം പ്രവേശിച്ചു നിന്ന നേരമൊരു ഗഹ്വരം കാണായി. സ്ഫാടികാദീപ്തി കലർന്നു വിളങ്ങിന ഹാടകദേശം മണിപ്രവരോജ്വലം. വാതവരിഷഹിമാതപവാരണം പാദപവൃന്ദബലമൂലസഞ്ചിതം. തത്രൈവ വാസായ രോജയമാസ സൗമിത്രാണ ശ്രീരാമഭദ്രൻ മനോഹരൻ. സിദ്ധയോഗീന്ദ്രാദിഭക്തജനം തഥാ മർത്യവേഷം പൂണ്ട നാരായണൻ തന്നെ. പക്ഷിമൃഗാതിരൂപം ധരിച്ചന്വഹം പക്ഷിത്വജനെ പൂജിച്ചു തുടങ്ങിനാ. സ്ഥാവരജംഗമജാതികളേവരും ദേവനെ കണ്ട് സുഖിച്ചു മരുവിനാ. രാഘവൻ തത്ര സമാധി വിരതനായി ഏകാന്തദേശേ മരുവും ദശാന്തരേ. ഏകദാ വന്ദിച്ചു സൗമിത്രി സസ്പൃഹം രാഘവനോട് ചോദിച്ചരുളിയിടിനാൻ. കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗം ആഖ്യാകെ മോക്ഷപ്രദം ത്രിലോകീപതേ. വർണ്ണാശ്രമികൾക്കു മോക്ഷദം പോലതു വർണ്ണിച്ചരുൾ ചെയ്ക വേണം ദയാനിധേ. നാരദ വ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു. നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നിതെന്നു കേൾപ്പുണ്ടു ഞാന്. ഭക്തനായ ദാസനായുള്ളോരടിയനു മുക്തിപ്രദമു ഉപദേശിച്ചരുളേണം. ലോകൈകനാഥ ഭവനരുൾ ചെയ്കിലോ ലോകോപകാരമുണ്ടാകുമല്ലോ. ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്തു തൽക്ഷേമ ശ്രീരാമന് ദേവനരുൾ ചെയ്തു. ക്രിയാമാർഗോപദേശം കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിൽ ഓർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവാനൊട്ടു സംക്ഷേപിച്ചു നിങ്കലുള്ളൊരു വാത്സല്യം മുഴുക്കയാൽ. തന്നെ ഗൃഹോക്ത മാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്യമുണ്ടായി വന്നാൽ. ആചാര്യനോട് മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവം ആധാരിക്ക മാമിടോ. ഹൃൽക്കമലത്തിങ്കലാകുമാമിടം പുനർ അഗ്നിഭവാങ്കല ആകിടുമാമിടോ. മുഖ്യ പ്രതിമാദികളിലെന്നാകിലും അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും സ്ഥണ്ടിലെങ്കിലും നല്ല സാളഗ്രാമം ഉണ്ടെങ്കിലോ പുനരുത്തമമത്രയും. വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാധരാൽ മൃല്ലേപനാദി വിധി വഴി കാലേ കളിക്ക വേണം ദേഹശുദ്ധയെ. മൂലേ മറിഞ്ഞു സന്ധ്യാവന്ദനമാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധാർത്ഥമായി ചെയ്ക സൽക്കൽപ്പമാദിയേ. ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി. സ്ഥാപനം ചെയ്ത ശിലയാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്ക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. മുഖ്യ പ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നൗ യജിക്ക ഹവിസു കൊണ്ടാദരൽ അർക്കനെ സ്തണനിങ്കലങ്ങൾ നാകിലോ. മുമ്പിലെ സർവ പൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാൽ അതിപ്രിയം. ഗന്ധപുഷ്പാക്ഷത ഭക്ഷ്യ ഭോജാദികളെന്തു പിന്നെ പറയണമെടോ ഞാനെടോ. വസ്ത്രാജിനക ശാദ്യങ്ങളാസനമുത്തമമായത് കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യ സമ്മുഖേ ശാന്തനായി ചെന്നിരുന്നാവിർമുതാലെ വിന്യാസം കഴിക്കണം. ചെയ്ക തത്തന്യാസവും ചെയ്തു സാദരം തന്നെ മുമ്പിൽ വാമേ കലശം വെച്ചു. ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം മമക്ത ഭക്തൈവ സംഭരിച്ചിടണം. അർഘ്യപാദ്യപ്രധാനാർത്ഥമായും മധുപർക്കാർത്ഥമാചനമാന്തന്നമെന്നിങ്ങനെ പാത്ര ചതുഷ്ടയവും വച്ചു കൊള്ളണം. പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ അൽക്കലാം ജീവസംജ്ഞാം തടിച്ചൊലാം. ഹൃൽക്കൽമേത്തിടം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ ദേഹമഖിലം ത്വയാ വ്യാപ്തമെന്നുറയ്ക്കേണം. ഇളക്കവും കൂടാതെ ആവാഹയേൽ പ്രദാശ്നിഷ്ട മൽക്കലം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. പാദവും അർഘ്യം തഥാ മധുപർക്കമിത്യാദ്യ പുനഃ സ്ഥാനവസ്ത്രണ വിഭൂഷണൈ
എത്രയുണ്ടുള്ളതുപചാരമെന്നാലും അത്രയും കൊള്ളാമെനിക്കുന്നതേയുള്ളൂ. ആകമുക്തപ്രകാരേണ നീരാജനയതത്തു പതിപേർണി വൈദ്യർബഹുവിസ്തരൈ. ശ്രദ്ധയാ നിത്യമായി അർപ്പിച്ചു കൊള്ളുകിൽ ശ്രദ്ധയാം ഞാനും ഭുജിക്കുമറിക നീ. ഹോമമഗ്നോസ്ത്യസ്തമാർഗകുണ്ടാനലേ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമുന്നതിയെ ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ടു മാമെടോ. ചിത്തതാരിങ്കൽ നിനക്കു കുമാരനേ ഔപാസനാഗ്നൗ ചരുണാഹവിഷാത സോപാധിന ചെയ്ക ഹോമം മഹാമതേ. തപ്സജ ഭൂനതപ്രഖ്യം മഹാപ്രഭം ദീപ്താഭരണ വിഭൂഷിതം കേവലം മാമേവ വഗ്നിമധ്യസ്ഥിതം ധ്യാനിക്ക ഹോമകാലേ ഹൃദി ഭക്ത്യാ ബുധോത്തമൻ. പാരിഷദാനാം ബലിദാനവും ചെയ്തു ഹോമശേഷത്തെ സമാപന്യ മന്ത്രവിൽ ഭക്ത്യാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയായി ഭക്ത്യവ്യാസം നാഗവല്ലീതലാലിയും ദത്വാ മദഗ്ധേ മഹൽപ്രീതിപൂർവകം നൃത്തഗീതസ്തുതി പടാദിയും ചെയ്തു. പാദാംബുജേ നമസ്കാരവും ചെയ്തുടൽ ചേതസി മാമുറപ്പിച്ചു വിനീതനായി മദ്ദത്തമാകും പ്രസാദത്തെയും പുനർ ഉത്തമാംഗേ നിധായനാനന്ദപൂർവകം രക്ഷമാം ഘോര സംസാരദിതി മുഹുരുക്ത നമസ്കാരവും ചെയ്തനന്തരം ഉദ്വസിപ്പിച്ചുടൻ പ്രത്യങ് മഹസ്സിങ്കൽ ഇദ്ധം ദിനമനു പൂജിക്ക മത്സഖേ. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുതാ നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹമാശേ മമ സാരൂപ്യവും വരും മൗഹിക സൗഖ്യങ്ങളെന്തു ചൊല്ലേണമോ. ഇദ്ധം മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്കിലോ. നിത്യപൂജാഫലമുണ്ടവനെന്നതും ഭക്തിപ്രിയനരുൾ ചെയ്താനതു നേരം ശേഷാംശജാതനാം ലക്ഷ്മണൻ തന്നോടതി ശേഷം ഇതരുൾ ചെയ്തരോനന്തരം. മായാമയനായ നാരായണൻ പരൻ മായാമവല്യംബ ദുഃഖം തുടങ്ങിനാൻ. ഹാ ജനകാത്മജേ സീതേ മനോഹരേ ഹാ ജനമോഹിനീനാഥേ മമ പ്രിയേ. ഏവമാദിപ്രലാപം ചെയ്തു നിദ്രയും ദേവദേവന് വരാതെ ചമഞ്ഞതു സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചില നേരം. ജയ് ശ്രീറാം ജയ് ശ്രീറാം ജയ് ശ്രീറാം. ജയ് ഹനുമാൻ ജയ് ഹനുമാൻ ജയ് ഹനുമാൻ.